കെ മുരളീധരന്റെ ശൈലജ ടീച്ചറോടുള്ള പേടിയെ എസ്റ്റാബ്ലിഷ് ചെയ്തു തരികയാണ് കോൺഗ്രസിന്റെ ഈ സർപ്രൈസ് സ്ഥാനാർത്ഥി പട്ടിക എന്ന് പറയുന്ന സാധനം. പത്മജ കൂടി ബി ജെ പിയിലേക്ക് പോയതോടെ മുരളീധരന്റെ അങ്കാമുടി പറയും എന്ന് ഉറപ്പായി എന്നുള്ള കാര്യം കോൺഗ്രസ് സമ്മതിച്ചു തരികയാണ്. അല്ലെങ്കിൽ പിന്നെ പ്രതാപന മാറ്റി കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമെന്താ? തൃശ്ശൂർ എന്താ കെ മുരളീധരന്റെ സ്വന്തം തട്ടകമാണോ? ലീഡറെ പോലും തോൽപ്പിച്ചിട്ടുള്ള സ്ഥലമാണെന്നേ തൃശ്ശൂർ. തൃശ്ശൂർകാർക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്, അവർക്ക് ഓരോ സംഭവങ്ങളെക്കുറിച്ചുമുള്ള ബോധ്യമുണ്ട്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ അവിടെ കെ മുരളീധരൻ വരേണ്ട കാര്യമൊന്നുമില്ല. പ്രതാപനാണെങ്കിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലുമായി ഇങ്ങനെ കുറേ ദിവസമായി സ്നേഹ സന്ദേശ യാത്രയുമായി വെറുപ്പിനെതിരെയുള്ള സന്ദേശവുമായി നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞ് നിൽക്കുന്നതിനിടയിലാണ് അങ്ങനെ ആദ്യമേ പറഞ്ഞതാണ് ഞാനില്ല എന്ന്. പക്ഷേ നിങ്ങൾ മത്സരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ഏറ്റവും അവസാനം അടിച്ചു കയറ്റിയിട്ട് പാവത്തിൻ്റെ ചെരുപ്പ് തേഞ്ഞ് കാലും കഴിച്ചിരിക്കുമ്പോഴാണ് സർപ്രൈസ് ഉണ്ടാക്കുന്നത്. ഈ സർപ്രൈസ് സുനിൽകുമാറിന് ഗുണമാകുന്നു, ശൈലജ ടീച്ചർക്ക് ഗുണമാകുന്നു. അതുമാത്രമാണ് സംഭവിക്കുന്നത്. കെ മുരളീധരൻ്റെ പേടിയെ ഇവർ ജനങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. എന്തൊരു മണ്ടൻ തീരുമാനമാണ്! കെ സി വേണുഗോപാലിനെ ആലപ്പുഴയിൽ മത്സരിപ്പിക്കാനുള്ള തീരുമാനവും ആനമണ്ടത്തരമാണ്. കെ സി എങ്ങാനും അവിടെ ജയിച്ചു പോയാൽ, ജയിക്കുന്ന കാര്യം സംശയമാണ്, ശോഭാ സുരേന്ദ്രൻ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി കൂടി എത്തിയതോടുകൂടി അവിടെ അത്ര എളുപ്പത്തിൽ കെ സി വേണുഗോപാലിന് ജയിച്ചു കയറാനാകില്ല. അപ്പോൾ കെ സി ആലപ്പുഴ ഉപേക്ഷിച്ചിട്ട് പോയിട്ടും കാലം കുറയായല്ലോ. അപ്പോൾ ശരിക്കും സർപ്രൈസ് എന്നുള്ള പേരിൽ കോൺഗ്രസ് അവതരിപ്പിക്കുന്നത് കോൺഗ്രസ്സിന് തന്നെ കുഴിയെടുക്കുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ്. മുരളീധരൻ വടകരയിൽ തന്നെ ഫൈറ്റ് ചെയ്യണമായിരുന്നു, പ്രതാപൻ തന്നെ തൃശ്ശൂരിൽ തുടരണമായിരുന്നു, രാഹുൽ ഗാന്ധിക്ക് പകരക്കാരനായി അവിടെ ഒരു മുസ്ലിം മുഖത്തെ അവതരിപ്പിക്കണമായിരുന്നു, അല്ലെങ്കിൽ ആലപ്പുഴയിൽ അവതരിപ്പിക്കണമായിരുന്നു. രാഹുൽ ഗാന്ധിയെ വീണ്ടും ഇവിടെ മത്സരിപ്പിക്കാൻ ഇവർക്ക് എന്താണ് ഇത്ര തിടുക്കമെന്നുള്ള കാര്യമാണ് മനസ്സിലാകാത്തത്. രാഹുൽ ഗാന്ധിയോട് തെലങ്കാനയിലോ കർണാടകയിലോ പോയി ബി ജെ പിയുമായി മത്സരിക്കണം എന്ന് പറയാനുള്ള ആർജവമായിരുന്നു ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ കാണിക്കേണ്ടത്. രാഹുൽ ഗാന്ധിയുടെ തോളിലേറി ഞങ്ങൾക്ക് കുറേ സീറ്റ് കിട്ടുമെന്നിവർ ഏതോ മിഥ്യാലോകത്ത് നിൽക്കുകയാണ് ഇത്തവണയും. കഴിഞ്ഞ തവണ അത് സംഭവിച്ചു, പക്ഷേ ഇത്തവണ അങ്ങനെ രാഹുൽ എന്ന് പറയുന്ന ഫാക്ടർ കേരളത്തിനൊരു വികാരമാകില്ല എന്ന് 100% ഉറപ്പ്. തെലങ്കാനക്കാരും കർണാടകക്കാരും ഒക്കെ രാഹുലിന് സുരക്ഷിതമായി ബി ജെ പിയുമായി ഏറ്റുമുട്ടി ജയിക്കാൻ സാധിക്കുന്ന സീറ്റുകൾ വച്ചു നീട്ടി എത്രയോ ദിവസമായി വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതല്ലേ രാഹുൽ ഗാന്ധി ദേശീയ തലത്തിൽ നൽകേണ്ടുന്ന സന്ദേശം? അതിന് ഇവർ രാഹുൽ ഗാന്ധിയോട് തന്നെ പറയേണ്ടതല്ലേ? പകരം കെ മുരളീധരൻ ഒരു പേടിച്ചു തൂറിയാണ് എന്ന് ഇവർ എസ്റ്റാബ്ലിഷ് ചെയ്തു തരികയാണ്. ടി എൻ പ്രതാപൻ ഒരു കഴിവുകെട്ടയാളാണ്, സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിക്കാതിരിക്കാൻ വോട്ട് സമാഹരിക്കാൻ കഴിയാത്ത ആളാണ് എന്ന് ഇവർ തെളിയിച്ചു തരികയാണ്. സുരേഷ് ഗോപിയെ തോൽപ്പിച്ചയാളല്ലേ ഈ പ്രതാപൻ? എന്നിട്ട് ഇവർ എന്തിനാണ് ഇങ്ങനെ ഒരു മണ്ടൻ തീരുമാനമെടുക്കുന്നത്? രാഷ്ട്രീയമായ ലോജിക്ക് നഷ്ടപ്പെട്ടു പോയി കോൺഗ്രസ്സിന്. അതുതന്നെയാണ് ദേശീയ തലത്തിൽ ഈ പാർട്ടിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, ലോജിക്കില്ലായ്മ.